സോക്സ് മാത്രം വാങ്ങിച്ചാൽ മതി. അവിടെ ജാക്കറ്റൊക്കെ തരും. അപ്പോൾ ഫ്രണ്ട്സ് നമുക്ക് അകത്ത് കയറാം. ഇതാണ് എൻട്രൻസിൻ്റെ സ്ഥലം. ഇവിടെ അവർക്ക് ഡ്രസ്സൊക്കെ തന്ന് റെഡിയാവുന്ന സ്ഥലമാണിത്. ഇവിടെ നിന്ന് നമുക്ക് ജാക്കറ്റും ബൂട്ട്സും ഗ്ലൗസൊക്കെ തരും. 15 മിനിറ്റ്സാണ് റെഡി ആവേണ്ട സമയം. ഇവർ ജാക്കറ്റും ബൂട്ട്സൊക്കെ വെച്ചേക്കണത് ഉണ്ട്. കയറി കഴിഞ്ഞാൽ റൂൾസൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഒന്നാമത്തെ റൂൾ എന്ന് വെച്ചാൽ ബോള് ആരും മേത്തോട്ട് എറിയരുതെന്ന്. അപ്പോൾ ഫ്രണ്ട്സ് ഞാൻ സോക്സ് ഇട്ടിട്ട് വന്നു. അപ്പോൾ ബൂട്ട്സ് ഇനി ഇടാൻ പോണേ. എൻ്റെ അപ്പ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും തണുപ്പിൽ പോകുന്നത്. നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടോ? അവിടെ എന്തായിരിക്കും എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് നോക്കാം. ഫ്രണ്ട്സ് ഞാൻ ബൂട്ട്സ് ഇടാൻ നോക്കി, എനിക്ക് പറ്റിയില്ല. അപ്പോൾ അപ്പ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നു. അപ്പോൾ ചേച്ചിമാരും ബൂട്ട്സ് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ അകത്തോട്ട് കയറി. എനിക്ക് തണുപ്പ് കുറച്ചേ തോന്നുന്നുള്ളൂ. അപ്പോൾ ഇവിടെ സ്ലൈഡൊക്കെ ഉണ്ട്. ഞാൻ സ്നോബോൾ ഉണ്ടാക്കി ഞാൻ ചേച്ചിമാരുടെ മേത്തോട്ട് എറിഞ്ഞു. അപ്പോൾ പക്ഷേ ഇത് എറിയരുത്, ഓഫ് ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അത് ചിലപ്പോൾ കംപ്ലൈൻ്റ് ആവും മൊബൈലെന്ന് പറഞ്ഞു. ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മൊബൈൽ എടുത്തായിരുന്നു. ഒരു കംപ്ലൈൻറ്റും വന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇഗ്ലൂ കയറി. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ കുറച്ച് ചൂടൊക്കെ ഉണ്ട്. റൈഡ്സിലും കയറി. നല്ല തണുപ്പായിപ്പോൾ കൈയൊക്കെ മരവിച്ച്. ഇനി സ്നോ ഡാൻസ് ഉണ്ട്, അത് നമുക്ക് കാണാം. ഞാനും അപ്പയും ചേച്ചിമാരും ഡാൻസ് കളിച്ച് നല്ല സൂപ്പറായിരുന്നു.
വീഡിയോയിൽ പിന്നീടാണ്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് 1 മണിക്കൂറേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തീർന്നു. നല്ല സൂപ്പറായിരുന്നു. എനിക്ക് ഇനിയും വരണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളും വാ, സൂപ്പറാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ പിന്നീട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. താങ്ക് യു.